they caught them. And what did they do? That one day, old baby, they hit the baby's head on the ground and killed that baby. Bilkis Bano's daughter, 3 years old, they picked that child up and they broke her head also. And then, my dear sisters, they raped the mother in front of the daughter and daughter-in-law. They raped the daughter, Bilkis Bano, in front of her mother and her sister-in-law. And they raped her sister-in-law, who had delivered a baby one day before, in front of her sister and her mother-in-law. And they killed all the members of that family. Bilkis Bano, somehow, she was able to survive. And then she came to the hospital. Her medical examination was done. She could name all those people because they were from her village. She was calling them Achan. She was calling them Mama. She was calling them by all these names because they belonged to her village. So she gave all the names to the police in her report. Her medical test was also done. And then she was brought to the camp. ഒരു ദിവസം പ്രായമായ ബിൽക്കിസ് ബാനുവിന്റെ കുട്ടിയെയും അവരുടെ സഹോദരന്റെ കുട്ടിയെയും തലക്കടിച്ച് കൊലപ്പെടുത്തി. ഒരമ്മ, ബിൽക്കിസ് ബാനുവിന്റെ അമ്മ, മകളുടെയും മരുമകളുടെയും മുമ്പിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. ബിൽക്കിസ് ബാനു അമ്മായി അമ്മയുടെയും അതുപോലെ തന്നെ സഹോദരന്റെ ഭാര്യയുടെയും മുമ്പിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. ബിൽക്കിസ് ബാനുവിന്റെ സഹോദര ഭാര്യ അമ്മായി അമ്മ അമ്മയുടെയും അതുപോലെ തന്നെ നാത്തുവിന്റെയും മുമ്പിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഇതെല്ലാം ഇതിന്റെ പിറ്റേ ദിവസം തന്നെ അവർ ക്യാമ്പിലെത്തി. അവർ പേര് സഹിതം പരാതിപ്പെട്ടു, പക്ഷെ യാതൊരു നടപടിയും ഉണ്ടായില്ല. മെഡിക്കൽ ടെസ്റ്റ് നടത്തി, അതുപോലെ തന്നെ നിരവധി ടെസ്റ്റുകൾ നടത്തി, പക്ഷെ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ആഫ്റ്റർ ദാറ്റ് ഇൻ ദ ക്യാമ്പ് ബൃന്ദ കരാറ്റ് ആൻഡ് മൈ സെൽഫ് വി വെന്റ് ടു ദ ക്യാമ്പ് ആൻഡ് ദേർ വി മെറ്റ് ബിൽക്കിസ് ബാനോ. ഷീ വാസ് ഓൺലി 21 ഇയേഴ്സ് ഓൾഡ്. You can imagine her condition. But she's a very brave woman. She said, no, my husband is supporting me. I'm going to fight for justice. And please, all of you help me. And so many women's organizations, so many women in India, we helped her. We tried to get the best lawyer. We tried to do so many things. But the government of Gujarat did not file even an FIR. Not even an FIR was filed. After 2 years, the FIR was filed. And then the case was transferred from Gujarat to Maharashtra. And in Maharashtra, the CBI court gave an order to arrest those 11 people. And they were sent to jail. After 8 years. Vrinda Karattum, Nyanum, Balkis Banu in a Campbell Boy Kandu. Balkis Banu in the prime 21 vayasan. Pashe Balkis Banu... ധൈര്യവതിയായിരുന്നു. അവർ ഞങ്ങളോട് പറഞ്ഞു, എന്റെ കുടുംബം എന്നെ പിന്തുണയ്ക്കുന്നു, എന്റെ ഭർത്താവ് എന്നെ പിന്തുണയ്ക്കുന്നു, എനിക്ക് നിങ്ങളുടെ പിന്തുണ വേണം. ഞങ്ങൾ എല്ലാവിധത്തിലുള്ള പിന്തുണകളും വാഗ്ദാനം ചെയ്തു. ഞങ്ങൾ അവരോട് ഒപ്പം നിന്ന് പോരാടി. ഞങ്ങൾ നല്ല അഭിഭാഷകരെ കണ്ടു. എന്നിട്ടും ഗുജറാത്ത് പോലീസ് ഒരു FIR രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറായില്ല. 2 വർഷങ്ങൾക്ക് ശേഷമാണ് FIR രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഈ കേസ് ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. 8 വർഷത്തിന് ശേഷമാണ് CBI കോടതിയിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവാകുന്നതും അതുപോലെ തന്നെ ഇവർക്ക് ശിക്ഷ വിധിക്കുന്നതും. And after that, we thought some justice has been done. But then what happened? On 15th of August 2022, 75 years of India's independence, Narendra Modi was making a speech from the Red Fort. And he said, now women in India will be very safe. And at that very moment, same time, the Gujarat government released those 11 rapist murderers. And when they came out of jail, they were given garlands, they were given sweets. And the BJP said, they are sanskari Brahmins, so they have to be released. ഒടുവിൽ ഞങ്ങൾ കരുതി നീതി നടപ്പായി എന്ന്. എന്നാൽ ഈ കഴിഞ്ഞ ഇന്ത്യയുടെ 75th സ്വാതന്ത്ര്യ ദിനത്തിൽ August 15, 2022 ചെങ്കോട്ടയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചു, ഇന്ന് ഇന്ത്യയിലെ സ്ത്രീകൾ സുരക്ഷിതരാണ്, സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തിയിരിക്കുന്നു. പക്ഷേ നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന അതേ നിമിഷത്തിൽ
അതേ സെക്കൻഡിൽ തന്നെ ആ 11 ബലാത്സംഗ വീരന്മാരെ, ബലാത്സംഗ കുറ്റവാളികളെ, കൊലപാതകികളെ ഗുജറാത്ത് ഗവൺമെന്റ് തുറന്നുവിടുകയായിരുന്നു. അവരെ ബി ജെ പിക്കാർ പൂച്ചെണ്ടുകൾ കൊടുത്താണ് സ്വീകരിച്ചത്. അതിനവർ പറയുന്ന ന്യായീകരണം, അവർ സംസ്കാരി ബ്രാഹ്മണൻസ് ആണ്, ബ്രാഹ്മണന്മാർ ആയെങ്കിൽ അവർക്ക് ശിക്ഷ അനുവദിച്ചുകൂടാ. So this is an example of manusmriti, that according to your caste you will get your punishment. We cannot have such a system in our country. We cannot have such a system. And after that, when Bilkis Banu was asked, what do you think now, she said, is this the end of justice in our country? And when we heard that, we felt we must do something, otherwise there is no point. What are we fighting for? What are we living for if we cannot help this one woman? മനുസ്മൃതിയിലെ നീതിശാസ്ത്രമാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ജാതിക്കനുസരിച്ചാണ് ശിക്ഷാവിധികൾ മനുസ്മൃതി. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന സമ്പ്രദായം അതല്ല, അത് അവസാനിപ്പിക്കണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഈ കുറ്റവാളികളെ വെറുതെ വിട്ട സംഭവം കേട്ടപ്പോൾ ബിൽക്കീസ് ബാനു പ്രതികരിച്ചു, ഈ രാജ്യത്തെ നീതി മരിച്ചു പോയിരിക്കുന്നുവെന്ന്. അങ്ങനെ ഞങ്ങൾ ബിൽക്കീസ് ബാനുവിനെ കണ്ടു, നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പോരാടാൻ ഉറപ്പിച്ചു മുന്നോട്ട് പോയി. And then we decided to go to the Supreme Court. You know that I also signed that petition to the Supreme Court. People said, you should not do this. Government will harass you. We said, doesn't matter. Let the government do anything, but we are going to fight. And very good lawyers, men and women, they helped us in that struggle. And for 1.5 years, we had to fight in the Supreme Court. 1.5 years. ഒടുവിൽ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ബിൽക്കീസ് ബാനുവിന് വേണ്ടി പെറ്റീഷൻ ഞാൻ തന്നെ ഒപ്പിട്ടുകൊടുത്തു. അവർക്ക് വേണ്ടി നിരവധി ഭീഷണികൾ വന്നു, നിങ്ങളെ ഗവൺമെന്റ് പീഡിപ്പിക്കും, നിങ്ങളെ ഗവൺമെന്റ് ഉപദ്രവിക്കും. പക്ഷെ ഞങ്ങൾ അതിനൊന്നും വഴങ്ങിയില്ല. ഗുജറാത്ത് സർക്കാരിനെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ഞങ്ങൾക്ക് നല്ല അഭിഭാഷകരുടെ സഹായം ലഭ്യമായി. സ്ത്രീകളും പുരുഷന്മാരുമായ അഭിഭാഷകർ ഞങ്ങളെ സഹായിക്കാൻ രംഗത്ത് വന്നു. 1.5 വർഷത്തോളം ഞങ്ങൾ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തി. In 1.5 years, we had more than 20 hearings. And each hearing, the Gujarat government and government of India, they would bring some 15 or 20 lawyers, the top lawyers of India, each lawyer getting more than 10 lakhs every day, just to protect rapists and murderers. Every hearing, they would spend 10 crores just to protect those people. 1.5 വർഷത്തെ ഈ നിയമ പോരാട്ടത്തിനിടയിൽ ഏകദേശം 20 ഹിയറിംഗുകളാണ് സുപ്രീം കോടതി നടന്നത്. ഗുജറാത്ത് ഗവൺമെന്റും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റും ഈ കുറ്റവാളികൾക്ക് വേണ്ടി, കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളുമായ കുറ്റവാളികൾക്ക് വേണ്ടി 15-20 അഭിഭാഷകരെ, ഇന്ത്യയിലെ തന്നെ ഉയർന്ന അഭിഭാഷകരെ ഇറക്കുകയുണ്ടായി. 10 ലക്ഷത്തോളം രൂപ ഓരോ പോസ്റ്റിംഗിനും ഫീസ് കൊടുക്കുന്ന രൂപത്തിൽ ഈ ബലാത്സംഗ വീരന്മാരെയും അതുപോലെ തന്നെ കുറ്റവാളികളെയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റുകൾ രംഗത്ത് വന്നത്. ബി ജെ പി ഗവൺമെന്റ് ഹാസ് ഗിവൻ എ സ്റ്റേറ്റ്മെന്റ് 6 മന്ത്സ് അഗോ, ദേ വിൽ നോട്ട് ഗിവ് മണി ഫോർ എസ് സി എസ് സി സ്റ്റുഡൻസ് സ്കോളർഷിപ്സ് ഫ്രം ഫസ്റ്റ് ടു 8th സ്റ്റാൻഡേർഡ്. ദേ ഹാവ് നോ മണി. ദാറ്റ് ഈസ് വാട്ട് ബി ജെ പി ഗവൺമെന്റ് ഇസ് സേയിങ്. ദേ ഹാവ് നോ മണി ടു ഗിവ് ടു കേരള ഗവൺമെന്റ്. They are taking the money from Kerala government. They are not giving it. They have no money for Ari, no money for ration. In all the states of India, subsidized ration has been stopped because Narendra Modi has got no money. But he has got money to protect and defend these rapist murderers. 10 lakhs to each lawyer. 5 crores for every hearing they were spending. 6 മാസം മുമ്പ് ബി ജെ പി ഗവൺമെന്റ് ഒരു പ്രസ്താവന ഇറക്കി, എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ പണമില്ല, അവർക്ക് കേരള ഗവൺമെന്റിന് തരാൻ പണമില്ല, അരിക്ക് തരാൻ പണമില്ല, അതുപോലെ തന്നെ അരിയില്ല, റേഷനില്ല, ഇതിനൊന്നും അവർക്ക് പണമില്ല. സബ്സിഡികളെല്ലാം ബി ജെ പി നിർത്തലാക്കി. പക്ഷേ മോദിക്ക് പണമുണ്ട്, ബലാത്സംഗികളെയും അതുപോലെ തന്നെ കൊലപാതക കുറ്റവാളികളെയും രക്ഷിക്കാൻ 5 ലക്ഷം 10 ലക്ഷം കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ബി ജെ പി ഗവൺമെന്റിന് പണമുണ്ട്. ബട്ട് ആഫ്റ്റർ 1.5 years വി കുഡ് വിൻ ആൻഡ് വി ഹാഡ് വെരി ഗുഡ് ജഡ്ജസ്. ദോസ് ജഡ്ജസ് ഗേവ് എ സ്റ്റേറ്റ് ഓർഡർ
And those 11 people were sent back to jail. They were sent back to jail on 21st of January at 12 o'clock at night. And at 6 o'clock in the morning, Modi came with Maryada Purushottam and brought him back to the temple in Ayodhya. So a prime minister who has broken all Maryada, he has helped rapists, helped murderers, he is talking about Maryada. He is having a photo. Periya Modi, Cheriya Rama. Periya Modi, Valiya Modi, Cheriya Rama. And he is bringing Rama back to Ayodhya. What kind of nonsense is going on? The people who are breaking Maryada, they are talking about Maryada. Please try to tell people about it. Please explain to people. 1.5 വർഷത്തിനു ശേഷം നമുക്ക് നീതി കിട്ടി, നമ്മൾ ജയിച്ചു. നമുക്ക് നല്ല ജഡ്ജിമാരെ കിട്ടി, അതുകൊണ്ട് നമുക്ക് നീതി കിട്ടി. 21/1/2024 തീയതി രാത്രി 12 മണിക്ക് ഈ 14-11 കുറ്റവാളികളെയും തിരിച്ച് ജയിലിലേക്ക് പറഞ്ഞയച്ചു. അന്ന് പിറ്റേ ദിവസം 6 മണിക്കൂറിന് ശേഷം രാവിലെ 6 മണിക്ക് മോഡി എന്ന ആ ഫ്രോഡായ മനുഷ്യൻ മര്യാദ പുരുഷോത്തമൻ എന്ന രൂപത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അയോധ്യയിൽ മര്യാദാ പുരുഷോത്തമനായ രാമനെ ഈ മര്യാദാ പുരുഷോത്തമൻ അയോധ്യയിലെ അമ്പലത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന രൂപത്തിൽ നമ്മളൊരു പോസ്റ്റർ കണ്ടതാണ്. അതിൽ വലിയ പ്രധാനമന്ത്രിയുടെ ചിത്രം, ചെറിയ രാമന്റെ ചിത്രം. അങ്ങനെ ചെറിയ രാമനെ പിടിച്ച് വലിയ മോഡി അയോധ്യയിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. ഒരു മര്യാദയുമില്ലാത്ത എല്ലാ രാഷ്ട്രീയ മര്യാദകളും ധാർമ്മികതകളും ലംഘിച്ചുകൊണ്ടാണ് ഈ BJP ഈ രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക തന്നെ വേണം. I think there is no such horrible case in our history. And in this we have seen the real face of the BJP. People should ask, when the BJP man comes to ask for your votes, you should say, what about Bilkis Banu? What did you do to help Bilkis Banu? What did you do in that case? Why people are not asking you these questions? They must be asked. You imagine if in Kerala such a case had taken place. Imagine that in Kerala such a thing had happened. And if the LDF government, if Pinarayi Vijayan for 10 years did nothing, and after 10 years they took the criminals out of the jail, what would people of Kerala do? People of Kerala would finish that government. People of Kerala would throw that government out. But Modi has done it. BJP has done it. We must ask them why they did it.